ചീസി ഗ്രീൻ ചിക്കൻ പാസ്ത. ഇന്ന് നല്ല ക്രീമി ആൻഡ് ചീസി ആയിട്ടുള്ള ഒരു അടിപൊളി പാസ്ത റെസിപ്പിയാണ്. ഹൈ പ്രോട്ടീൻ കണ്ടന്റ് ഉള്ള ഈ ഒരു ഐറ്റം കുട്ടികൾക്ക് മാത്രമല്ല നമ്മൾ മുതിർന്ന ആളുകൾക്കും അത്യാവശ്യം ടേസ്റ്റിലും ഹെൽത്തി ആയിട്ടും കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വീറ്റിൻ്റെ പാസ്ത എടുത്തിട്ടുണ്ട്. അത് കുറച്ച് കുരുമുളക് പൊടി ഉപ്പും ചേർത്തിട്ടൊന്ന് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ നാടൻ ചീരയില്ലേ, അതാണ് കേട്ടോ വേണ്ടത്. നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ ഒരേ ഒരു മിനിറ്റ് മാത്രം അതിനകത്ത് മുക്കി വെക്കാം. അതിനുശേഷം നമ്മൾ അത് എടുത്തിട്ട് ഐസ് വാട്ടറിലേക്കാണ് മാറ്റി കൊടുക്കുന്നത് കേട്ടോ. ഇത് ഓപ്ഷനിലാണ്. ഇതിനകത്തുള്ള ഗ്രീൻ കളർ അതുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതിൻ്റെ പകുതിയും, ഒരു ക്യാപ്സിക്കം പകുതി, പിന്നെ ഒരു ചെറിയ വെളുത്തുള്ളി, ഒരു ചുവന്നുള്ളി, പിന്നെ ഇതിലേക്ക് ഞാനൊരു അരക്കപ്പ് പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് 2 ക്യൂബ് പനീറാട്ടോ. ഇത് നമ്മുടെ ഹോം മെയ്ഡ് പനീറാണേ. അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ചിക്കൻ്റെ പീസ് ഒന്ന് വേവിച്ചിട്ട് ഇതുപോലെ ആക്കി വെക്കാം. അതിനുശേഷം നമ്മളൊരു പാനിലേക്ക് നമ്മുടെ ഈ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം, ബാക്കി പാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് നമ്മുടെ ചിക്കൻ പീസസും കൂടി ആഡ് ചെയ്തിട്ട് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ ചീസൊക്കെ ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ പാസ്ത ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതൊന്ന് കുറുകി നല്ല തിക്കായിട്ട് വരുമ്പോൾ ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസി എത്തുമ്പോൾ നമുക്കിതൊന്ന് സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കാം. ഇത്രയുള്ള പരിപാടി നമ്മുടെ ഐറ്റം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ബേബി ഫ്രണ്ട്ലി ഹെൽത്തി റെസിപ്പീസിനും പാരന്റ് ടിപ്സിനും വേണ്ടിയിട്ട് എൻ്റെ അക്കൗണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇറ്റ്സ് വെരി ഈസി ആൻഡ് സിമ്പിൾ ടു മേക്ക്. ട്രൈ ചെയ്ത് നോക്കണേ.